ബംഗാൾ ഉൾക്കടലിൽ സിത്രാങ് ചുഴലിക്കാറ്റ് ഈ ആഴ്ച അവസാനം രൂപപ്പെട്ടേക്കും. ഇപ്പോൾ ആൻഡമാൻ കടലിന് സമീപം രൂപപ്പെട്ട ചക്രവാത ചുഴി നാളെ രാവിലെയോടെ ന്യൂനമർദ്ദമാകുമെന്നും കണക്ക് കൂട്ടുന്നു. കേരളത്തിന്റെ വിവിധ മലയോര മേഖലകളിൽ ഇപ്പോൾ മഴ ലഭിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ നല്ല മഴ ലഭിക്കുന്നു. ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദവും സംബന്ധിച്ച വിവരങ്ങളും വരും മണിക്കൂറിലെ മഴ അപ്ഡേറ്റുകളും ഡീറ്റെയിൽ ആയി നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി നാളെയോടെ ന്യൂനമർദ്ദമായി മാറിയേക്കും. തുടർന്ന് ശനിയാഴ്ചയോടെ തീവ്ര ന്യൂനമർദ്ദവും ഞായറാഴ്ചയോടെ ചുഴലിക്കാറ്റും ആയേക്കും. ചുഴലിക്കാറ്റ് രൂപപ്പെടുകയാണെങ്കിൽ തായ്വാൻ നിർദ്ദേശിച്ച സിത്രാങ് എന്ന പേരിലാണ് അറിയപ്പെടുക. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായമനുസരിച്ച് വെതറാണ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഈ സീസണിൽ രൂപപ്പെടുന്ന ആദ്യ ചുഴലിക്കാറ്റാകും സിത്രാങ്. ദീപാവലിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളെ ചില സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റ് ബാധിച്ചേക്കുമെന്ന ആശങ്കയുണ്ട്. സംസ്ഥാനത്ത് നിന്ന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ 20-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട്.